ഹായ് ഹലോ അസ്സലാമു അലൈക്കും. വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഡ്രസ് കളക്ഷൻസ് വീഡിയോ ആയിട്ടാണ്. എൻ്റെ അടുത്തുള്ള കുറച്ച് ഡ്രസ്സസ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ ആദ്യം ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഈ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത് മേലേക്കായിട്ട് 3 ബട്ടൺസ് ഉണ്ട്. പിന്നെ ഒരു ഊരും പോലത്തെ ഒരു ക്ലോത്താണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതുപോലൊരു ക്ലോത്താണ് വന്നിട്ടുള്ളത്. പിന്നെ ലൈൻസാണ് ഇതിൽ മോഡൽ കൊടുത്തിട്ടുള്ളത്. ശരിക്കത്തിൽ ലൈൻസ് അല്ല, എന്നാൽ ഒരു പ്രിൻ്റഡ് ലൈൻസിലാണ് വന്നിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് അടുത്ത ഡ്രസ്സ് നോക്കാം. അപ്പോൾ അടുത്ത ഡ്രസ്സ് എന്ന് പറയുന്നത് മൾട്ടി കളേഴ്സ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഗ്രീൻ, യെല്ലോ, ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിനും ബട്ടൺസ് ഉണ്ട്, 3 ബട്ടൺസ്. പിന്നെ മേലെയും 4 ബട്ടൺസ് ആയിട്ട് ഒരു കോളം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് ഒരു മെറൂൺ റെഡ് കളറിലാണ് വന്നിട്ടുള്ളത്. ഇതിനൊരു ഗോൾഡൻ പ്രിൻറ്റഡ് ആണ്. മേലെയൊക്കെ ഇങ്ങനെ ചെറുതായിട്ടുള്ള പ്രിൻറ്റും അടിയിക്ക് ഇതുപോലെയുള്ള കുറച്ച് വലുപ്പത്തിലുള്ള പ്രിൻറ്റുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതെനിക്ക് നല്ല ഇഷ്ടമായിട്ടുള്ളൊരു ഡ്രസ്സാണ്. അപ്പം നമുക്കിനി അടുത്ത ഡ്രസ്സ് നോക്കാം. അടുത്തതെന്ന് പറയുന്നത് ഇതിനെടുത്തതായിരുന്നു ഒരു സ്കൈ ബ്ലൂ കളറുണ്ട്. പിന്നെ ഇവിടെ കണ്ടോ 3 ലെയർഡായിട്ട് ഇങ്ങനെ ഉണ്ട്. ഇത് സ്കൈ ബ്ലൂ കളറാണ്. പിന്നെ ചെറുതായിട്ടൊരു ചെക്സ് ഉണ്ട്, ലൈറ്റ് ബ്ലൂ കളറാണ്. പിന്നെ അവിടെ ഒരു ഫ്ലവറിൻ്റെ ഒരു പിന്നും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഡ്രസ്സ് നോക്കാം. ഈ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഹൗസ് വാമിങ്ങിന് എടുത്തിട്ടുള്ള ഡ്രസ്സാണ്. മേലെ ഇങ്ങനെ ഒരു കോട്ടൺ ആയിട്ട് ഒരു ചെക്സ് വന്നിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ചുരുക്ക് പോലെ ഇട്ടിട്ടുണ്ട്. പിന്നെ അടിയിട്ട് 2 പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ക്ലോത്ത് എന്ന് പറയുന്നത് ജീൻസാണ് കേട്ടോ, സ്കൈ ബ്ലൂ കൊടുത്തിട്ടുള്ളത്. പിന്നെ അടിയിലേക്കുള്ള ഡിസൈൻ തന്നെ മേലെയും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തതൊരു ഓറഞ്ച് ഷെയ്ഡിൽ ചെറുതായിട്ട് ബ്ലാക്ക് കളറിൽ ഫ്ലവേഴ്സിൻ്റെ ഒക്കെ ഫ്ലോറൽ പ്രിൻറ്റ് കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ കോളറ എന്ന് പറയുന്ന ഒരു സംഭവം കൊടുത്തിട്ട് നമുക്കിങ്ങനെ കെട്ടിയിട്ട് കൊടുക്കുന്നതാണ്. പിന്നെ ഫ്രണ്ട് സൈഡിലാണ് സിബ് വന്നിട്ടുള്ളത്. നല്ല അത്യാവശ്യം നല്ല ഭംഗിക്കുള്ളതാണ്. നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് ഒരു സ്കേർട്ട് ആൻഡ് ലഹങ്ക എന്ന് പറയാം നമുക്ക്. ഇത് നല്ല ഭംഗിയിട്ട് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളതൊരു യെല്ലോ കളറിൽ പ്രിൻറ്റഡ് നല്ല വർക്കൊക്കെ വന്നിട്ടാണ്. പിന്നെ ഒരു നെറ്റ് ഷോളും പിന്നെ നല്ലൊരു ഭംഗിക്കുള്ളൊരു കളർ സ്കേർട്ടുമാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.